ആത്മീയ താന്ത്രിക മാന്ത്രിക ജ്യോതിഷ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ജീവിത വിജയത്തിനും ഉയർച്ചയ്ക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള പല പല വിഷയങ്ങളാണ് ഈ ചാനലിൽ കൂടെ കൈകാര്യം ചെയ്യുന്നത്. എന്ന് പറഞ്ഞാൽ പൊതുവിലൊരാൾക്ക് പെട്ടെന്ന് അറിയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ കൂടെ അറിയാൻ സാഹചര്യം ഉണ്ടാകണം എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് നമ്മൾ ഈ കേരള ആസ്ട്രോളജി അല്ലെങ്കിൽ വരാഹമിഹിരൻ്റെ ഹോരാശാസ്ത്രമൊക്കെ ബേസ് ചെയ്തുള്ള ജ്യോതിഷം മാത്രമല്ലാതെ ഈ പറഞ്ഞിട്ടുള്ള സംഖ്യാശാസ്ത്രം, അതുപോലെ നെയ്മോളജി, ന്യൂമറോളജി ഇങ്ങനെയൊക്കെയുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചുള്ള വീഡിയോകളും നമ്മൾ ഇതിൽ കൂടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്ക് പുരാണ കഥകളെക്കുറിച്ചുള്ള വീഡിയോ ഇടും, വ്രതങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഇടും, ഇങ്ങനെ ഉള്ള പല രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും. പിന്നീട് ഇനിയിപ്പോൾ എൻ്റെ ക്ഷേത്രങ്ങളെക്കുറിച്ചുള്ള കുറച്ച് കാര്യം, പല രീതിയിലുള്ള അനുഭവ ഗുണങ്ങളുണ്ടാകുന്ന ക്ഷേത്രങ്ങൾ, എനിക്ക് ഞാൻ തന്ത്രിയായിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ട്, അതിനെക്കുറിച്ചുള്ള വീഡിയോകളും പിന്നീട്, ഇപ്പോൾ ഈ തിരക്കുകളുള്ളത് കൊണ്ട് എനിക്ക് അതിനുള്ള വീഡിയോകളൊന്നും എടുക്കാനോ അതിനെക്കുറിച്ച് ഒന്നും ചർച്ച ചെയ്യാനോ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ് അത് ചെയ്യാത്തത്. പിന്നീട് നമ്മൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇടുന്നുണ്ട്. കാര്യം നിങ്ങൾക്ക് വളരെയധികം അനുഭവ ഗുണങ്ങൾ കിട്ടുന്ന ക്ഷേത്രങ്ങളാണ്, കാര്യം അവിടെ അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് പിന്നീട് കുറച്ച് അമ്പലങ്ങളെക്കുറിച്ച് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പല വിഷയങ്ങൾ ഇതിനകത്തൂടെ നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ ഹസ്തരേഖാശാസ്ത്രത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോ, ഇതിനെക്കുറിച്ചും പല വീഡിയോകളും നമ്മൾ ചെയ്യാം. ഇപ്പോൾ അതിനകത്തെ ഒരു ആദ്യത്തെ ഒരു വീഡിയോ, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ആൾക്കാർ എപ്പോഴും ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് വിവാഹം. ഈ വിവാഹത്തെക്കുറിച്ച് എന്താണ്, എങ്ങനെയാണ് അവരുടെ വിവാഹം, എപ്പോഴാണ് ഈ വിവാഹം, അറിയാൻ എന്തെങ്കിലും മാർഗമുണ്ടോ, വിവാഹം നമുക്ക് എത്ര ഉണ്ടാവും, ഏത് സമയത്തുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഈ ഹസ്തരേഖാശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഈ വീഡിയോകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ബന്ധുമിത്രാദികൾക്കൊക്കെ ഷെയർ ചെയ്യണം എന്നൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് ഈ കല്യാണരേഖയെക്കുറിച്ച് പറയുമ്പോൾ വിവാഹ വിഷയത്തിൻ്റെ ഒരു പ്രധാന വിഷയമായിട്ട് തന്നെ നമുക്ക് ഈ കല്യാണരേഖയെ പറയാം. വിവാഹം നമുക്ക് ജീവിതത്തിലെ അതിപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. വിവാഹം കഴിക്കുന്നത് രണ്ടുപേര് തമ്മിലാണെങ്കിലും രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധമാണ് അവിടെ ഉണ്ടാകുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനം. പുതിയ പുതിയ ബന്ധുക്കളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയും പുതിയൊരു ജീവിത നിലവാരത്തിലേക്ക് മാറുകയും ഒക്കെ ചെയ്യുകയാണ് ആ ഒരു വിവാഹത്തോടു കൂടിയിട്ട്. ഈ ഹസ്തരേഖാശാസ്ത്രത്തിലും നമ്മുടെ ഈ വിവാഹവുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. പണ്ട് മുതൽ തന്നെ കൈരേഖയും അതിൻ്റെ ഫലവും വിശ്വാസങ്ങളും എല്ലാം ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യത്തോടെ കാണുന്നവരാണ് നമ്മളിൽ പലരും. കൈരേഖ നോക്കിയാൽ നമുക്ക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ കഴിയും എന്നാണ് ഒരു വിശ്വാസം പറയുന്നത്. വിവാഹപ്രായവും വിവാഹശേഷമുള്ള ജീവിതവും എല്ലാം ഈ കൈരേഖയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. വിവാഹപ്രായത്തെക്കുറിച്ച് നമുക്ക് ഈ കൈരേഖ എന്താണ് പറയുക? വിവാഹപ്രായം നമുക്ക് ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ് വരിക. എന്നാൽ വിവാഹപ്രായം തീരുമാനിക്കുന്നത് നമ്മുടെ ഈ ചെറുവിരലിന് താഴെയുള്ള ചെറിയ വരകളാണ്. നമ്മുടെ ഈ ചെറുവിരലിന് താഴെ ഇങ്ങനെ രണ്ട് മൂന്ന് ചെറിയ വരകൾ കാണാം. ഈ ചെറിയ വരകളാണ് നമ്മുടെ വിവാഹപ്രായം എപ്പോഴാണ് എന്ന് തീരുമാനിക്കുക. വിവാഹം നടക്കുമ്പോൾ അത് പല വിധത്തിലും ആശങ്ക ഉണർത്തുന്ന ഒന്നാണ്. വൈകി നടക്കുമോ, അത് നേരത്തെ നടക്കുമോ എന്നൊക്കെ നമുക്ക് പല രീതിയിലുള്ള ഒരു ചിന്തകളും വിഷമങ്ങളും നമുക്കുണ്ടാകാറുണ്ട്. എന്നാൽ ഇതെല്ലാം തീരുമാനിക്കുന്നത് നമ്മുടെ ഈ ഹൃദയരേഖയുടെയും, ഈ ഹൃദയരേഖ എന്ന് പറയുന്നത് നമ്മുടെ ഈ രേഖയാണ്, ഈ ഹൃദയരേഖയുടെയും ഈ ചെറുവിരലിൻ്റെ ഇടയിലുള്ള രേഖയാണ്. ഈ ചെറുവിരലിൻ്റെ ഏറ്റവും അടുത്താണ് ഈ രേഖയെങ്കിൽ വിവാഹം 20-25 വയസ്സിനുള്ളിൽ നടക്കുമെന്ന് പറയപ്പെടും. ഹസ്തരേഖാശാസ്ത്രപ്രകാരം വിവാഹം പ്രായം വളരെ നേരത്തെ ആണ് എന്ന് ഈ രേഖകൾ കൊണ്ട് സൂചിപ്പിക്കുന്നത്. നമ്മുടെ ഈ ചെറുവിരലിൻ്റെ ഏറ്റവും താഴെയായിട്ട് രേഖയെങ്കിൽ വൈകിയുള്ള വിവാഹമാണ് ഫലമായിട്ട് പറയുക. ഒരു 35 വയസ്സിന് ശേഷമൊക്കെ വിവാഹം നടക്കുന്ന ആൾക്കാർക്ക്, അതുപോലെ ഈ 30-കളിൽ വിവാഹം നടക്കുന്ന ആൾക്കാർക്ക്, അതിന് ഹൃദയരേഖയ്ക്കും ചെറുവിരലിനും നടുവിലായിട്ടാണ് രേഖയെങ്കിൽ ഏതാണ്ട് ഒരു 30 വയസ്സ് ആ റേഞ്ചിൽ വിവാഹം നടക്കും. ഒരു 29-നും 31-നും ഇടയ്ക്കുള്ള ആ സമയത്ത് വിവാഹം നടക്കുമെന്ന് പറയാം. ആ ഒരു സമയമായിരിക്കും ആ രേഖ പറയുക. അതുപോലെ തന്നെ ഈ രേഖകൾ നമുക്ക് കൂടുതലായിട്ട് അവിടെ രണ്ടോ മൂന്നോ രേഖകളുണ്ടെങ്കിൽ, അത് ചെറുവിരലിനും നമ്മുടെ ഈ ഹൃദയരേഖയ്ക്കും ഇടയിൽ നിരവധി രേഖകളുണ്ടെങ്കിൽ വിവാഹം പെട്ടെന്ന് നടക്കുകയും അതുവഴി ഭാഗ്യം വരുമെന്നുമാണ് വിശ്വാസം. വരൻ്റെ വീട്ടിൽ രാജകുമാരിയെപ്പോലെ സ്ത്രീകൾക്ക് വാഴാൻ കഴിയും. അത്രയ്ക്കും നല്ലതാണ് ഈ കൂടുതൽ രേഖകളുള്ളത് എന്ന് പറയും.
ദാമ്പത്യത്തിൻ്റെ ആയസ് പലർക്കും പല രീതിയിലാണ്. ഇന്നത്തെ കാലത്ത് വിവാഹമോചനം എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളി പോലെയാണ്. എന്നും നമ്മുടെ ഈ കോടതിയിലൊക്കെ ധാരാളം വിവാഹമോചന വിഷയങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ഒരു കാരണമുണ്ട്. ഈ ചെറുവിരലിൻ്റെ അടുത്തുള്ള രേഖയ്ക്ക് നീളം കൂടുതലെങ്കിൽ ദീർഘകാല ദാമ്പത്യം സാധ്യതയുണ്ടെന്നാണ് പറയുക. നീളം കുറവാണെന്നുണ്ടെങ്കിൽ അത്രയും ദീർഘം ആകില്ല. പെട്ടെന്ന് തന്നെ ഈ ഒരു വിവാഹത്തിന് ചിലപ്പോൾ ഒരു മംഗലാകാം, അല്ലെങ്കിൽ ഒരു ഡൈവോഴ്സ് വിഷയത്തിലേക്ക് പോകാം എന്നൊക്കെയുള്ള സാഹചര്യവും കൂടെ സൂചിപ്പിക്കുന്നു എന്ന് പറയണം. വിവാഹം കഴിക്കുന്നത് നമുക്ക് പ്രണയിച്ച് വേണോ അറേഞ്ച്ഡ് ആയിട്ട് വേണോ എന്നൊക്കെയുള്ള ഒരു ചിന്ത എല്ലാവരിലും ഉണ്ടാകുന്ന ഒരു വേവലാതിയാണ്. ഈ പ്രണയിക്കുന്നവർക്കാണെങ്കിലും ആ വിവാഹം നടക്കുമോ എന്നുള്ള ചിന്ത അവരെ ധാരാളം അലട്ടാറുണ്ട്. ഇത് തന്നെ പലപ്പോഴും പ്രണയം മുറിഞ്ഞു പോയിട്ട് അറേഞ്ച്ഡ് മാരേജിലേക്ക് പോകേണ്ടതായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. ഇത് നമ്മുടെ ഈ പ്രണയവിവാഹമാണെങ്കിൽ ഈ രേഖയുടെ അടുത്തായിട്ടൊരു നക്ഷത്ര ചിഹ്നം കൂടി കാണപ്പെടുമെന്നാണ് പറയുക. ഇത് ഭാഗ്യത്തിലൂടെ കാരണമാകുമെന്ന് പറയും. എന്തായാലും ഈ നക്ഷത്ര ചിഹ്നം കൂടെ നമ്മുടെ ഈ വിവാഹരേഖയോട് അടുത്തുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഒരു പ്രണയവിവാഹം തന്നെ നടക്കുമെന്ന് പറയണം എന്നാണ് ഈ ഹസ്തരേഖാശാസ്ത്രത്തിലൊക്കെ പറയുന്നത്. എന്തായാലും ഈ ഒരു ആണുങ്ങൾക്ക് നമ്മുടെ ഈ വലത്തേ കൈയിലെ രേഖകളാണ് പരിശോധിക്കുക, സ്ത്രീകൾക്ക് നമുക്ക് ഇടത്തേ കൈയിലെ രേഖകളാണ് പരിശോധിക്കുക. എന്തായാലും ഈ ഒരു രേഖാശാസ്ത്രം, ഹസ്തരേഖാശാസ്ത്രം പലരും ഇന്ന് വളരെ കാര്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അത് ജ്യോതിശാലയങ്ങളിൽ തന്നെ ഹസ്തരേഖ നോക്കുന്ന ആൾക്കാർ ധാരാളമുണ്ട്. പണ്ടായിരുന്നു ഈ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ മുമ്പിലുമൊക്കെ ആൾക്കാരിരുന്ന് വരുന്നവരുടെയൊക്കെ കൈ നോക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ തീരെ കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ പലർക്കും ഇപ്പോഴും ഉണ്ട്. എന്നാലും അതൊക്കെ ശരിക്കും വിശദമായിട്ട് പഠിച്ചിട്ടാണോ ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റില്ല. പുസ്തകങ്ങളോട് അവർ വെച്ചിട്ട് നോക്കിയിട്ടായിരിക്കും എന്നാലും അതിൻ്റെ ഫലം പറയുക. ധാരാളം ലേഖനങ്ങളും വീഡിയോകളും ഒക്കെ ഈ ഹസ്തരേഖാശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിനകത്തൊക്കെ ഈ ജ്യോതിഷ സംബന്ധമായിട്ടായാലും ഇപ്പം നക്ഷത്രക്കാരുടെ വിഷയങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. കാര്യം ഇത് എന്താ വിഷയം എന്ന് വെച്ചാൽ, നമ്മൾ ഈ MBBS പഠിച്ച ആൾക്കാർ MDക്ക് പഠിക്കുന്നു, MS പഠിക്കുന്നു ഒക്കെ പറഞ്ഞ പോലെ സ്പെഷ്യലൈസേഷൻസിലേക്ക് പോവാണ്. അപ്പം നമ്മൾ ഈ നക്ഷത്രങ്ങളുടെ ഒരു പരമ്പര തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അശ്വതിയുടെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. തൊഴിൽ മേഖലകൾ, ഓരോ നക്ഷത്രക്കാരുടെയും തൊഴിൽ മേഖലകൾ ഏതാണ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഭരണിയുടെ ചെയ്യണം, അത് നമുക്ക് പുറകെ തന്നെ ചെയ്യുന്നുണ്ട്. അതൊരു പരമ്പരയായിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്നുള്ളൊരു തീരുമാനമാണ്. കാര്യം എന്താ, ഇതൊക്കെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൽ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം അതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമ്മൾ വിശകലനം ചെയ്ത് അവതരിപ്പിക്കുക. മൊത്തം വിഷയങ്ങളും നമുക്ക് എല്ലാവർക്കും പ്രശ്നം ഉണ്ടാകുന്ന രീതിയിൽ അവതരിപ്പിക്കാതെ ഒരു ചെറിയ വിഷയങ്ങളാകുമ്പം പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനും അതിനെ ഫോളോ ചെയ്യാനും കഴിയുമെന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസിലേക്ക് അതിനെ മാറ്റുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയിലെ സബ്ജക്റ്റും അതുപോലെ ഇതിലെ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവരെല്ലാ ബന്ധുമിത്രാദികൾക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പലരും ഈ വിവാഹ സംബന്ധമായിട്ടുള്ള വിഷയത്തിലൊക്കെ വളരെയധികം ചിന്തയോട് കൂടിയിട്ടിരിക്കുന്ന ആൾക്കാർ ധാരാളം ഉണ്ടാവും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമസ്കാരം.